നമസ്കാരം. ഫേസ് ടു ഫേസിന്റെ പുതിയ അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഒരു പ്രധാനപ്പെട്ട അതിഥിയാണ്. അദ്ദേഹം നോർക്ക റൂട്ട്സിൻ്റെ റെസിഡൻറ്റ് വൈസ് ചെയർമാനും കേരളത്തിലെ എൻ ജി ഒ യൂണിയൻ്റെ മുൻ പ്രസിഡൻറ്റുമാണ് ശ്രീ കെ വരദരാജൻ. നമസ്കാരം സർ. നമസ്കാരം. അങ്ങ് ഇന്ന് ഇവിടെ യു എയിൽ എത്തിയിരിക്കുന്നത് ലോക കേരള സഭയുടെ റീജിയണൽ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ്. എങ്ങനെയാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഈ സമ്മേളനത്തെ നോർക്ക റൂട്ട്സിൻ്റെ ഭാഗത്തുനിന്ന് വിലയിരുത്തുന്നത്? മിഡിൽ ഈസ്റ്റിൽ ലോക കേരള സഭയുടെ ഒരു സമ്മേളനം നടത്തണം എന്ന് ഞങ്ങൾ ആലോചിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ആശങ്കയുണ്ടായിരുന്നു. ഇതിവിടെ വിജയിക്കുമോ, നമുക്കിതിവിടെ വിജയപ്രദമായി നടത്തുന്നതിന് കഴിയുമോ എന്ന വലിയൊരു ആശങ്കയിലാണ് ഞങ്ങളിത് ആലോചിക്കുന്നത്. മുഖ്യമന്ത്രി എന്തായിരുന്നാലും നമുക്ക് നടത്തിക്കളയാം എന്ന് ഞങ്ങൾക്കുറപ്പ് ഞങ്ങളോട് പറയുകയും ഞങ്ങൾക്കതൊരു പ്രചോദനമായി എന്തായിരുന്നാലും നടത്താൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ 62 ലോക കേരള സഭാംഗങ്ങളാണ് മിഡിൽ ഈസ്റ്റിലുള്ളത്. 18 ക്ഷണിതാക്കളുണ്ടായിരുന്നു കഴിഞ്ഞ ലോകസഭ ലോക കേരള സഭയിൽ പങ്കെടുത്ത്. ഞങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുള്ള LKS മെമ്പർമാരോട് ഇങ്ങനൊരു പരിപാടിയുണ്ട് എന്നറിയിക്കുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ സംസ്ഥാന അതിൻ്റെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നായിരുന്നു. ലോക കേരള സഭയ്ക്ക് ഒരു സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. ചീഫ് സെക്രട്ടറി ജനറൽ കൺവീനറായി അത് ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അപ്പോഴത്തേക്ക് തന്നെ വാർത്തകളെല്ലാം വരാൻ തുടങ്ങിയിരുന്നു. ഇങ്ങനെ മിഡിൽ ഈസ്റ്റിൽ പോയി ധൂർത്തടിക്കാനുള്ള നീക്കമാണ് സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു, മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്തു. മുഖ്യമന്ത്രി പറഞ്ഞു കഴിയാവുന്നിടത്തോളം സ്പോൺസർഷിപ്പിലൂടെ ഇത് നമുക്ക് നടത്തണം. അങ്ങനെ ഞങ്ങളിവിടെ ഒരു ഒന്നര മാസം മുമ്പ് വരികയുണ്ടായി. വന്ന് ഞങ്ങൾ ഒരു സംഘാടക സമിതി രൂപീകരിച്ചു. ഇവിടുത്തെ എല്ലാ മേഖലയിലും പെട്ടിട്ടുള്ള ആളുകൾ ആയ യോഗത്തിൽ പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീടാണ് ഈ സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ ലോക കേരള സഭാംഗങ്ങളായി മിഡിൽ ഈസ്റ്റിലുള്ള 62 18 ക്ഷണിതാക്കൾക്കും പുറമേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 20 പേരും കൂടി ഇതിൽ പങ്കെടുക്കാൻ സന്നദ്ധത അറിയിച്ചു. അങ്ങനെ 100 പേരായിരുന്നു ലോക കേരള സഭാംഗങ്ങൾ. അപ്പോൾ അവർ മാത്രമായി ഇവിടെ മിഡിൽ ഈസ്റ്റിൽ ഇത് നടത്തുമ്പോൾ ലോക കേരള സഭാംഗങ്ങൾ മാത്രമായിട്ടാകുമ്പോൾ മറ്റുള്ളവർക്ക് അതിലൊരു പങ്കാളിത്തം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ട് പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ, വ്യത്യസ്ത മേഖലകളിൽ ഉള്ള ആളുകളെയും ഇവിടെയുള്ള മലയാളി സംഘടനകളുടെ പ്രതിനിധികളെയും കൂടി ചേർത്ത് ഒരു വിപുലമായ കുറച്ചുകൂടി വിപുലമായ തരത്തിൽ ഈ സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് 430 ആളുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി അവരെ എല്ലാവരെയും ക്ഷണിച്ച് ഇത് പങ്കെടുപ്പിക്കുന്നതിന് തീരുമാനിച്ചത്. ഈ സമ്മേളനത്തിൻ്റെ നേർക്കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചവരാണ് UAE മീഡിയക്കാർ. അങ്ങ് പറഞ്ഞ വിമർശനങ്ങൾ, അതായത് ഇതൊരു ദൂർത്ത് ഇതിൻ്റെ ഭാഗമായി പോകുന്നു, കേരളത്തിൽ നിന്ന് വരുന്നവർക്കെല്ലാം ടിക്കറ്റ് വേണ്ടേ, മറ്റുള്ള ചിലവുകൾക്ക് വേണ്ടേ, പ്രളയത്തിന് ശേഷം കേരളം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ ഇങ്ങനെയൊരു ദൂരത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള വിമർശനം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് കഴിഞ്ഞ ഒരു വർഷം മുമ്പേ ഇങ്ങനെ സംഘടിപ്പിച്ച ഒരു സഭ ഈ ഒരു വർഷം ഒന്നും ചെയ്തില്ല, വെറും ചർച്ചകൾ മാത്രമാണ് ചെയ്തത് എന്നുള്ള വിമർശനം മറ്റൊരു ഭാഗത്തും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൻ്റെ നേർക്കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ച ക്യാമറ കണ്ണുകൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത് തീർച്ചയായിട്ടും പ്രവാസ ലോകം അല്ലെങ്കിൽ പ്രവാസികൾ ഇന്ന് ഒരു പുതിയ ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി പ്രവാസ ലോകത്തിൻ്റെ ആരംഭം മുതൽ 50 വർഷങ്ങൾക്കപ്പുറമാണ് അന്ന് തൊട്ട് മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ മുമ്പിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ രണ്ടായി ചുരുങ്ങാറുണ്ട്, പുനരധിവാസവും യാത്രാ പ്രശ്നവും. ഇന്ന് ചർച്ചയിൽ നേരിട്ട് കേട്ട ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നത് അതിൻ്റെ അപ്പുറത്തേക്ക് വളരെ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് പോലും ശ്രദ്ധകൾ പോയ ഒരു ചർച്ചയും അതിന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മറുപടി പറയുന്ന ഒരു മുഖ്യമന്ത്രിയുമാണ് ഞങ്ങൾക്കൊക്കെ അവിടെ കാണാൻ കഴിഞ്ഞത്. ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ? അതിൽ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഒന്നും നടന്നില്ല എന്ന് പറയുന്ന വിമർശനം ചില ഭാഗത്തുനിന്ന് ഉയർന്നു വന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു വർഷക്കാലത്തിനിടയിൽ രണ്ട് മഹാദുരന്തങ്ങളെയാണ്
കേരളം നേരിട്ടത്. ഓഖി ദുരന്തവും പിന്നീട് പ്രളയവും. ഈ ദുരന്തങ്ങളിലെ സമയങ്ങളിൽ എല്ലാ ശ്രദ്ധകളും അതിലേക്ക് പോയി. പിന്നെ ഒരു മാസക്കാലത്തോളം നിപ്പ വൈറസിൻ്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഒന്ന് രണ്ട് ജില്ലകളെയാണ് പ്രധാനമായി ബാധിച്ചതെങ്കിലും അത് വലിയ ആശങ്ക കേരളത്തിലുണ്ടാക്കിയൊരു കാര്യമായിരുന്നു. അങ്ങനെ ഒരു 6 മാസക്കാലത്തോളം യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ വികസന മേഖലയിൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വന്നത് ഈ ദുരന്തങ്ങൾക്കായിരുന്നു. ഞങ്ങളും അതിൽ ഭാഗമാക്കാവുന്നവരാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ പോയത്. പക്ഷേ 7 സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഗവൺമെൻറ് രൂപീകരിച്ചു ലോക കേരള സഭയുടെ നിർദ്ദേശപ്രകാരം. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായി പ്രവർത്തിക്കുന്ന ആളുകളെന്ന് പറയുന്നവർ വളരെ ജോലി തിരക്കുള്ള ആളുകൾ തന്നെയായിരുന്നു. പക്ഷേ അവർ സമയബന്ധിതമായി ഇതിൻ്റെ യോഗങ്ങൾ വിളിച്ചു കൂട്ടുകയും പലതരത്തിലുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തുകൊണ്ട് 54 ശുപാർശകൾ ഈ ലോക കേരള സഭയുടെ സെക്രട്ടേറിയറ്റിന് സമർപ്പിക്കുകയുണ്ടായി. അതൊരു ചെറിയ കാര്യമല്ല. അത് ഈ പറയുന്നത് പോലെ വലിയ കാലതാമസമെടുത്ത ഒന്നാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ലോക കേരള സഭ നടന്നതിന് ശേഷം 2 മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് സെക്രട്ടേറിയറ്റ് തന്നെ ഈ തീരുമാനമെടുത്ത് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഞങ്ങൾ പഠിക്കുകയും സമയമെടുത്ത് തന്നെ ആ ശുപാർശകൾ പഠിച്ച് 24 ശുപാർശകൾ സ്വീകരിക്കാവുന്നതാണ് എന്ന് കാണുകയും ആ 24 ശുപാർശകളാണ് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിലവിൽ നടപ്പാക്കേണ്ടതാണ് എന്ന നിലയിലുള്ളത്. ഇതിനെന്തെങ്കിലും ഒരു സമയബന്ധിതം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഇത്ര സമയത്തിനുള്ളിൽ ഇത് നടപ്പിലാകും എന്നുള്ള ധാരണ വല്ലതും ഉണ്ട്? അതാണ് ഇപ്പം ഞങ്ങൾ അതിൽ 10 ശുപാർശകളാണ് ഇന്ന് ഇവിടെ സമർപ്പിച്ചത്. ആ 10 ശുപാർശകളിന്മേലുള്ള അനന്തര നടപടികൾ അടുത്ത ലോക കേരള സഭ 2020 ജനുവരിയിൽ ചേരുന്നതിന് മുൻപ് അതിന് നടപടിക്രമങ്ങളിലേക്ക് കടക്കും. ചിലത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്, ചിലത് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള നിലയിലേക്ക് അത് തുടക്കം കുറിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. സാധാരണഗതിയിൽ ഗൾഫിലൊക്കെ നടക്കുന്ന പ്രവാസി സമ്മേളനങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പ്രവാസി ഭാരതീയ ദിവസം ഇങ്ങനെയൊക്കെയുള്ള സമ്മേളനങ്ങളിലൊക്കെ ജീവിതത്തിൻ്റെ ഒരു തലത്തിൻ്റെ അപ്പുറത്തേക്കുള്ള ആൾക്കാർക്കൊക്കെയാണ് ഒരു പ്രസക്തിയുള്ളത്. എന്നാൽ ഇന്നലെ അവിടെ ഞങ്ങൾ കണ്ടത് ജീവിതത്തിൻ്റെ നാനാതുറകളിൽ, അത് ഏറ്റവും ചെറിയ ജോലി ചെയ്യുന്ന ആൾ തൊട്ട് ഔന്നിത്യങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. ആ ഒരു തലത്തിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാ തലത്തിലുള്ളവരുടെയും പ്രശ്നങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അവരെ പങ്കെടുപ്പിക്കുവാനും കഴിഞ്ഞു എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കൊക്കെ ഉണ്ടോ? ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ ദുബൈയിൽ വെച്ച് ഗൾഫ് മേഖലയിലുള്ള ആളുകളുടെ ലോക കേരള സഭാംഗങ്ങളെ പങ്കെടുപ്പിച്ച് ഇവിടെയുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണം എന്ന് തീരുമാനിച്ചത് തന്നെ ഇവിടെയുള്ള പ്രവാസികൾ മഹാഭൂരിപക്ഷവും പരമദരിദ്രരായിട്ടുള്ള ആളുകളാണ്. സാധാരണക്കാരായ തൊഴിലാളികളാണ്. സാധാരണത്തിലും താഴെ ജീവിതം നയിക്കുന്ന ആളുകളാണ്. അവരുടെ നാട്ടിലുള്ള കുടുംബങ്ങൾ ഏതാണ്ട് അർത്ഥപട്ടിണിക്കാരായി കഴിയുന്നവരാണ് പലരും. അതുകൊണ്ടാണ് അവരെ കേന്ദ്രീകരിച്ചു കൊണ്ടായിരിക്കണം ഇത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ 62 ലോക കേരള സഭ അംഗങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ അതിൽ 40-ലധികം ആളുകൾ ഈ പറയുന്ന സാധാരണക്കാരെ പ്രതിനിധാനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ ലോക കേരള സഭ അംഗങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ പോലും വളരെ ശ്രദ്ധയോടെയാണ് അക്കാര്യം കൈകാര്യം ചെയ്തത്. വളരെ സാധാരണക്കാരായ എല്ലാ മേഖലയിലെയും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ആയിട്ടുള്ള ആളുകളുടെ പ്രതിനിധികൾ അതിൽ വരണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഡെലിഗേറ്റായിട്ടും ഇൻവൈറ്റീസായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ 430 ആളുകളിലേക്ക് എത്തുമ്പോൾ 300 പേര് കഴിച്ച് 330 ആളുകളിലേക്ക് എത്തുമ്പോൾ അവരിൽ 90% ആളുകളും വെറും സാധാരണക്കാരായ തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്നവരായിരുന്നു. ഈ മേഖലയിൽ അവർക്കാണ് പ്രസക്തി, അവരാണ് പ്രധാനപ്പെട്ട പ്രവാസി എന്നതുകൊണ്ടാണ് അവരുടെ പ്രശ്നങ്ങളിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. സാധാരണഗതിയിൽ അങ്ങ് നോർക്കയുടെ വൈസ് ചെയർമാനാണ്, റെസിഡൻറ്റ് വൈസ് ചെയർമാനാണ്. സാധാരണഗതിയിൽ ഞങ്ങളുടെയൊക്കെ അനുഭവം, എനിക്കൊരു 30 വർഷത്തെ പ്രവാസ ലോകത്തെ അനുഭവമുണ്ട്, എന്നെക്കാട്ടിൽ കൂടുതൽ വർഷങ്ങളിലൂടെ ജീവിക്കുന്നവർക്കുണ്ട്. ഞങ്ങളുടെയൊക്കെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നോർക്ക എന്ന് പറഞ്ഞാൽ പലപ്പോഴും നോക്കുകുത്തിയാണ്. ഒരു യാതൊരു തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള പ്രതികരണമോ യാതൊരു തരത്തിലുള്ള ഇടപെടലുകളോ പ്രവാസികളുടെ കാര്യത്തിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നോർക്ക എന്ന് ഞങ്ങൾക്ക് സാധാരണഗതി പറയുമായിരുന്നു ചർച്ചകളൊക്കെ, നോർക്ക ഒരു ചത്ത കുതിരയാണ്. അതിനൊരു വ്യത്യാസം ഇന്ന് വന്നിരിക്കുന്നു എന്ന് എന്തൊക്കെ അനുഭവത്തിൽ നിന്നാണ് പറയാൻ കഴിയുക? ഇത് 1985
ശ്രീ ഇ കെ നായനാർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് നോർക്ക വകുപ്പ് നിലവിൽ വരുന്നത്. പിന്നീട് ആ വകുപ്പിനെ ഒരു കമ്പനിയാക്കി മാറ്റുകയാണ്. അങ്ങനെയാണ് നോർക്ക റൂട്ട്സ് വരുന്നത്. ആ കമ്പനി കഴിഞ്ഞ കുറച്ചേറെക്കാലമായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വേണ്ടത്ര എത്തിയില്ല എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ കാലത്തെ നടപടികളെയും അല്ലെങ്കിൽ അന്നത്തെ ഗവൺമെൻറ്റിൻ്റെയോ ഒന്നും കുറ്റപ്പെടുത്തുക എന്ന നിലയിലല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നോർക്ക റൂട്ട്സിൻ്റെ ഡയറക്ടർ ബോർഡ് പുനഃസംഘടിപ്പിച്ചു. ഗവൺമെൻറ് 85 കോടി രൂപയാണ് നോർക്ക റൂട്ട്സിന് വേണ്ടി അതിൽ കാണേണ്ടത് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് തുക ചെലവാക്കിയ കേരളത്തിലെ ഏക എന്നുവെച്ചാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നോർക്കയാണ്. ഈ നമ്മൾ ആദ്യമായി പ്രവാസി പ്രശ്നങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ തുടങ്ങേണ്ടത് ഇവിടെ എത്ര പ്രവാസികളുണ്ട് എന്നുള്ള പ്രശ്നത്തിലാണ്. ഞാനിത് പറയാൻ കാരണം 2014 ഒരു 3 മാസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ചർച്ച NTV സംഘടിപ്പിച്ചു. അതിൽ അന്ന് ഞങ്ങൾ കേരളത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനുൾപ്പെടെ 140 MLA മാർക്കും ഒരു 7-8 ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കത്തും വീഡിയോയും അയച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം 40 ദിവസത്തോളം ലൈവ് ചർച്ചയിൽ 40 MLA മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തി വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. അതിൽ ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്ന ഒരു പ്രശ്നം, നമ്മൾ ഡാറ്റാ ബാങ്കിനെ പറ്റി ഒരുപാട് കാലം സംസാരിച്ചിട്ടുള്ളതാണ്, ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്ന ഒരു കണക്ക് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, 22 ലക്ഷം മലയാളികളാണ് പുറത്തുള്ളതെന്നാണ് CDS കണക്ക്. 2015 സെപ്റ്റംബർ 13 നമ്മുടെ പ്രവാസി കോൺഫറൻസ് അബുദാബിയിൽ നടക്കുമ്പോൾ അന്നത്തെ നോർക്ക സെക്രട്ടറി ആയിരുന്ന ബഹുമാനിയായിട്ടുള്ള ഷീല തോമസ് അവരവിടെ വന്ന് പറഞ്ഞത് 600,000 മലയാളികളാണ് UAE CDS കണക്കനുസരിച്ച്. ഞങ്ങളതിനെ ഖണ്ഡിക്കുകയും അതിനെതിരെ ശബ്ദം ഉയർത്തുകയും ചെയ്തപ്പോൾ പിറ്റേ ദിവസം അന്നത്തെ UAE അംബാസിഡറായിരുന്ന ബഹുമാനപ്പെട്ട TP സീതാറാം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഇന്ത്യക്കാരായിട്ടുള്ള 30 ലക്ഷത്തോളം ആൾക്കാർ UAE അതിൽ 13 ലക്ഷത്തിലുപരി മലയാളികളാണ്. ഇങ്ങനെ 13 ലക്ഷവും 6 ലക്ഷവും തമ്മിലുള്ളൊരു വലിയ വ്യത്യാസമുണ്ട്. അപ്പം CDS തരുന്ന കണക്കനുസരിച്ച് നോർക്ക ഒരു തീരുമാനമെടുക്കുന്നു, ഗവൺമെൻറ് ഒരു തീരുമാനമെടുക്കുന്നു. അപ്പോൾ ഈ ഇല്ലാതെ പോകുന്ന കണക്കിൽപ്പെടാത്ത ഈ 700,000 ജനങ്ങളുടെ മലയാളികളുടെ എങ്ങനെയാണ് എവിടെയാണ് അവരെ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ അതുപോലെ തന്നെയാണ്, 22 ലക്ഷം എന്നാണ് കഴിഞ്ഞ CDS റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചപ്പോഴും ബാക്കിയവിടെ സംസാരിച്ചു എല്ലാവരും സംസാരിക്കുമ്പോൾ 50 ലക്ഷത്തോളം മലയാളികൾ കേരളത്തിന് പുറത്തുണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുണ്ട്. ഒരു അനൗദ്യോഗിക കണക്കനുസരിച്ച് ഏതാണ്ട് 35 ലക്ഷത്തോളം മലയാളികൾ ഗൾഫിലുണ്ടെന്നാണ്. ഇപ്പോഴും നമ്മൾ 22 ലക്ഷത്തിൽ നിൽക്കുകയാണ്. നോർക്ക ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുമോ? പ്രധാനമായി നമ്മളിവിടുത്തെ ഏത് ഇപ്പം നമ്മുടെ ഗൾഫിലെ രാജ്യങ്ങളുമായി എല്ലാം നമുക്ക് നല്ല ബന്ധമുണ്ട്. ഈ UAE ഒരു ഗവൺമെൻറ്റിന് 5 മിനിറ്റിൽ സാധിക്കുന്ന കാര്യമാണ് എത്ര മലയാളികൾ ഇവിടെ ഉണ്ടെന്ന് നമ്മളോട് പറയാൻ. എന്തുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ അവിടുന്ന് തുടങ്ങാം, എത്ര പേരുണ്ട് ഗൾഫിലെന്ന് ആദ്യം തീരുമാനിച്ചതിന് ശേഷം പിന്നെ അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതായിരിക്കും, അതിന് പരിഹാരം കാണുന്നതായിരിക്കും ഏറ്റവും നന്നെന്നാണ് NTVക്ക് വേണ്ടി ഞങ്ങൾ നേരത്തെ ചർച്ച ചെയ്തത്. അതുതന്നെ ആ ലെവലിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. എന്ത് തോന്നുന്നു? ഈ വാദത്തിനൊരു വലിയ അപകടമുണ്ട് എന്നുകൂടി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമാണ് ഒരു ഇന്ത്യ വിട്ട് വിദേശ രാജ്യത്തേക്ക് പോകുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു ഏജൻസിയിൽ കൃത്യമായി രജിസ്റ്റർ ചെയ്യണം എന്ന നിബന്ധനയില്ലാത്തത്. പോകുന്നതും വരുന്നതും ആരും അറിയുന്നില്ല. പാസ്പോർട്ട് എടുക്കുന്നെങ്കിൽ മാത്രമാണ് ഒരാൾ പുറത്തു പോയി എന്നുള്ളതിനൊരു രേഖയുണ്ടാവുക. പാസ്പോർട്ട് എടുക്കുന്നതുകൊണ്ട് അയാൾ പുറത്തു പോകണമെന്നില്ല, നിർബന്ധവുമില്ല, എനിക്ക് പാസ്പോർട്ട് എടുത്ത് കൈ വെച്ചേക്കാം. അപ്പം ഒരു തരത്തിലും ഈ രാജ്യം വിട്ടൊരാൾ പോയാൽ എങ്ങനെയാണ്? ഇപ്പോൾ വിമാനത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ അങ്ങനെ ഒരു കണക്കെടുക്കാം, വിമാനത്തിലൂടെയല്ല പോകുന്നത്, റോഡ് മാർഗം പോകാം, കടൽ മാർഗം പോകാം. ഒരു രേഖയും ഇല്ലാതെ, ഒരു ആരും അറിയാതെ, പണ്ടൊക്കെ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഒരു രേഖയും ഇല്ലാതെയും ഒന്നും ആരും അറിയാതെയും. പിന്നെ എന്ത് ബേസിസിലാണ് 22 ലക്ഷം? അവിടെയാണ് ഞാൻ പറയുന്നത്. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇന്ത്യയിൽ നിന്ന് 3 കോടി ആളുകൾ വിദേശത്തുണ്ട് എന്നൊരു കണക്ക് പറയുന്നുണ്ട്. 3 കോടിയിലധികം ആളുകൾ. അതിപ്പോൾ സുഷമ സ്വരാജിൻ്റെ ഏറ്റവും അവസാനത്തെ പ്രവാസി ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അവർ പറഞ്ഞു 3 കോടിയിലധികം ഇന്ത്യക്കാർ വിദേശത്തുണ്ട്. ഏത് അടിസ്ഥാനത്തിലാണ് എന്ന്
എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ കൃത്യമായ ഒരു കണക്കെടുക്കാൻ ഒരു സംവിധാനവും നമ്മുടെ നാട്ടിലില്ല. ഇപ്പോൾ ഈ ഉണ്ടെന്ന് പറയുന്ന കണക്ക് കുടുംബശ്രീ ഘടകങ്ങളെ ഉപയോഗിച്ച് വീടുകളിൽ നടത്തിയ ഒരു സർവേയിലൂടെയാണ്. എല്ലാ വീടുകളിലും ഈ സർവേ നടത്താൻ പോകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നം, സർക്കാർ ഏജൻസികൾ ഏത് സർവേക്ക് വന്നാലും സത്യസന്ധമായ കണക്കുകളൊന്നും പറയില്ല. ഇപ്പോൾ ഒരാൾ എത്ര ആൾ വിദേശത്തുണ്ട്, മൂന്നാളുണ്ടെന്ന് പറഞ്ഞാൽ ഈ മൂന്നാളുടെയും വരുമാനം കണക്കാക്കി അയാൾക്കെന്തോ പണിഷ്മെൻറ്റ് നടത്താൻ ശുപാർശ ചെയ്യാൻ വരികയാണ് എന്ന് ധരിക്കുന്ന ആളുകളാണുള്ളത്. അപ്പം ആ എടുത്ത കണക്കുകളും കൃത്യതയോടുകൂടിയല്ല എന്നുള്ളതറിയാം. ഈ ആധുനികമായ സംവിധാനങ്ങളെല്ലാം നിലവിൽ വന്നപ്പോൾ എന്തുകൊണ്ടിത് ചെയ്തുകൂടാ എന്ന ചോദ്യമാണ് പിന്നെ വന്നത്. ഇപ്പം നിങ്ങൾക്ക് നമുക്കറിയാം, ഗൾഫിൽ താമസിക്കുന്ന ആളുകൾക്കുടെ അടുത്തെങ്ങും എത്താത്തതാണ് ഈ ആധുനിക സംവിധാനങ്ങൾ. പിന്നെ ചോദിച്ചൊരു ചോദ്യം, നമുക്ക് വലിയ ബന്ധമുള്ള ഷാർജയിൽ ഈ ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് അതുണ്ടാക്കുന്ന അപകടം, അപ്പോൾ ഒരു കണക്കെടുക്കാൻ ഗവൺമെൻറ് തയ്യാറാവുകയും അങ്ങനെ ഞങ്ങളുടെ ആളുകൾ എത്രയുണ്ട് അവിടെ എന്ന് ഞങ്ങൾക്ക് കണക്ക് തരണം എന്ന് പറയുകയും ചെയ്താൽ, കണക്കിൽപ്പെടാത്ത കുറച്ച് ആളുകളുടെ ഭാവിയെ സംബന്ധിക്കുന്ന ഒരു ഉത്കണ്ഠ സ്വാഭാവികമായിട്ടും ഉയർന്നു. ഇപ്പോൾ ആ ഒരു ഉത്കണ്ഠ ഇപ്പോൾ തന്നെ ഇവിടെ ആംനസ്റ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ ടൈം ടു ടൈം ഇപ്പം ആംനസ്റ്റികൾ പല രാജ്യങ്ങളിലും നടക്കാറുണ്ട്. അപ്പോൾ കണക്കിൽപ്പെടാത്തവരിടം വളരെ തുലവും പെർസെൻറ്റേജ് വൈസ് വളരെ കുറവാണ്. എന്തായാലും അങ്ങയുടെ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, അതിനൊക്കെ അതിന് ഞങ്ങളിപ്പോൾ ഒരു തീർച്ചയായും കൃത്യമായ കണക്ക് മലയാളികളെ എടുക്കുക എന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഇവിടെ താങ്കൾ പറഞ്ഞതുപോലെ ഈ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഇതിനകത്ത് ഇടപെടാൻ കഴിയുന്നതാണോ, മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കാൻ കഴിയുന്നതാണോ, ഈ ഓൺലൈൻ മുഖാന്തരം എല്ലാവരെയും രജിസ്റ്റർ ചെയ്യിക്കുന്നതിനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷം ഇവിടെ അംബാസഡർ കൊടുത്ത് നടത്തിയിരുന്നു. 25,000 പേരാണ് ഒരു വർഷം. അതാണ് അതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ഏത് നിലയിലാണ്, എന്തായിരുന്നാലും കേരളം വിട്ടുപോയ മലയാളി എവിടെയാണ് എന്ന് കണ്ടെത്തുക എന്നത് നോർക്കാറൂട്ട്സിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു ജോലി. ഒരു പക്ഷെങ്കിൽ എനിക്ക് തോന്നുന്നത് നേരത്തെ നോർക്ക എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ ഒരു ഗൗരവത്തോടുകൂടെ എടുത്തിരുന്നില്ലാത്തൊരു സമയമുണ്ട്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ നമുക്കൊക്കെ എവിടെയെങ്കിലും ഉണ്ട് എന്നൊരു പ്രതീതി ഉള്ളപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും ഈ കാര്യത്തിൽ നോർക്കയുടെ ശ്രദ്ധ ഉണ്ടായ നന്ന് എന്ന് സൂചിപ്പിക്കാനാണ് ഈ കാര്യത്തിലേക്ക് അങ്ങയുടെ ശ്രദ്ധ ഞാൻ ക്ഷണിച്ചത്. അടുത്ത ഒരു കാര്യം ഞങ്ങളന്ന് ആ ലെറ്ററിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ വളരെ നല്ല കാര്യം പ്രവാസിയുടെ ഡെഡ് ബോഡി തൂക്കി നോക്കി അതിന് ചാർജ് ഈടാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിൽ വളരെ പോസിറ്റീവായിട്ട് അതും മാറ്റിക്കൊണ്ട് കേരള ഗവൺമെൻറ് എല്ലാ ചെലവുകളും എടുത്തോളാമെന്ന് തീരുമാനിച്ച ആ തീരുമാനത്തെ എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഞങ്ങൾ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഞങ്ങൾ കുറേ കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് കേരളത്തിലെ നിയമസഭയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുള്ളതാണ്. അത് ലോക കേരള സഭയുടെ ശ്രദ്ധയിലും നോർക്കയുടെ ശ്രദ്ധയിലും പെടുത്താനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. കാരണം ഇവിടെ മരിക്കുന്ന ഒരു സാധാരണ പ്രവാസി, അങ്ങ് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഒരു ആവറേജ് ഇൻകത്തിൽ താഴെയുള്ള 300-ൽ കൂടുതൽ ആൾക്കാർ ഇന്നലെ ഉണ്ടായിരുന്നു അങ്ങ് സൂചിപ്പിച്ചത്. അപ്പോൾ ഒരു സാധാരണ ഇൻകം ഗ്രൂപ്പിൽ പെടുന്ന ഒരു സാധു അല്ലെങ്കിൽ ഒരു സാധാരണ പ്രവാസി മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക്, അത് സ്കൂളിലാവാം, കോളേജിലാകാം, സാങ്കേതിക തലത്തിലാവാം, അങ്ങനെ ആ കുട്ടിയുടെ വിദ്യാഭ്യാസം അവിടെ തീരുകയാണ്. കാരണം ഇൻകം സോഴ്സ് ഇല്ലാതെയാവുകയാണ്. അവരുടെ വീടിൻ്റെ മറ്റുള്ള വരുമാനമൊക്കെ നമുക്ക് മാറ്റിവെക്കാം. പക്ഷേങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ ആ പിതാവ് ഇവിടെ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ സഹോദരൻ്റെ ഏണിംഗ് മെമ്പറായിട്ടുള്ള ആ ആളിവിടെ മരിക്കുമ്പോൾ അവരുടെ തുടർ പഠനത്തിനുള്ള സാധ്യതകൾ അവസാനിക്കുകയാണ്. ഞങ്ങൾ വെച്ച നിർദ്ദേശം, കേരളത്തിലേക്ക് ഏകദേശം 100,000 കോടി രൂപ അയക്കുന്ന പ്രവാസികൾക്ക് ഇവിടെ മരിക്കുന്ന സാധുക്കളായിട്ടുള്ള പ്രവാസികളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അത് സാങ്കേതിക തലത്തിൽ വരെ സൗജന്യമായി ചെയ്യുവാൻ ബജറ്ററി പ്രൊവിഷൻ ഉണ്ടാകുമോ, അത് ഗവൺമെൻറ് ഒരു തീരുമാനമായി പ്രഖ്യാപിക്കുമോ, അതിനുവേണ്ട ഇനിഷ്യേറ്റീവ് അങ്ങ് ചെയ്യുമോ? അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ഡെഡ് ബോഡി. ഇപ്പം ഞങ്ങളൊരു 4 മാസം മുമ്പ് നോർക്ക റൂട്ട്സ് ആരംഭിച്ച ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഒരാൾ ഇവിടുന്ന് രോഗിയായി കേരളത്തിലേക്ക് വരുന്നു, ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ വിമാനത്താവളത്തിൽ നിന്ന് ഞങ്ങൾ അദ്ദേഹത്തെ ആംബുലൻസിൽ എടുത്ത് പ്രാഥമിക ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അത് നൽകി അവർ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ആവശ്യപ്പെടുന്ന ആശുപത്രികൾ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ഫർദർ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുചെന്ന് എത്തിച്ചു കൊടുക്കുന്ന എന്ന സംവിധാനം ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഒരു ഡെഡ് ബോഡി വന്നാൽ, ഞങ്ങളെ അറിയിച്ചാൽ ഈ മരിച്ചു വരുന്നയാളിൻ്റെ കുടുംബാംഗങ്ങളെ അവരുടെ വീട്ടിൽ പോയി
ഞങ്ങൾ എടുക്കുക, അവരെയും കൂടി കൂട്ടി വിമാനത്താവളത്തിലെത്തി ഡെഡ് ബോഡി സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്ന സൗജന്യ പദ്ധതി ഞങ്ങളിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് തുടങ്ങിയതിന് ശേഷം 130 ആളുകൾക്ക് ഈ സേവനം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന നിലയിലല്ല ഞാൻ കുറഞ്ഞിരിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഗുണഭോക്താക്കൾ ഇത്രയുണ്ടായി എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ലക്ഷക്കണക്കിന് ആളുകളുള്ള സ്ഥലത്ത് സ്വാഭാവികമായിട്ടും ഈ എണ്ണം അതിനപ്പുറത്തോ ഉണ്ടാവാൻ സാധ്യത ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഗവൺമെൻറ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഈ ഡെഡ് ബോഡി കൊണ്ടുവരുന്നതിനുള്ള ചെലവ് നോർക്ക റൂട്ട്സ് മുഖാന്തരം സാന്ത്വനയിൽ ഉൾപ്പെടുത്തി ചിലവാക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ വരുമാനം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുടെ വിദ്യാഭ്യാസം, അവരുടെ കുട്ടികളുടെ പുനർ ജീവിതത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഗൾഫിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ ഇവിടെ തുടർന്നും പഠിപ്പിക്കുന്നതിനുള്ള സഹായം ചെയ്യുക എന്നുള്ളതിൻ്റെ പ്രായോഗികമായ പ്രശ്നം എന്താണെന്ന് എനിക്ക് പെട്ടെന്ന്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നാട്ടിൽ സാധാരണ ഇൻകത്തിൽ പെടുന്ന, ഇവിടെ പിതാവ് മാത്രമുണ്ട്, അദ്ദേഹം ഇവിടെ മരണപ്പെടുന്നു, അദ്ദേഹത്തിൻ്റെ കുട്ടികൾ നാട്ടിലാണെങ്കിൽ ആ കുട്ടികളുടെ വിദ്യാഭ്യാസം അത് സാങ്കേതിക തലത്തിൽ വരെ സൗജന്യമായി ചെയ്തു കൊടുക്കുവാൻ ഗവൺമെൻറ്റും നോർക്കയും ഈ ലോക കേരള സഭയും ഒരു ക്രിയാത്മകമായ തീരുമാനമെടുക്കുമോ? അവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം പൂർണ്ണമായും കേരളത്തിൽ എയ്ഡഡ് ഗവൺമെൻറ് സ്കൂളുകളിൽ സൗജന്യമാണ്. പഴയ സ്ഥിതിയല്ല കേരളത്തിലെ എയ്ഡഡ് ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികളെ വൻതോതിൽ ഗവൺമെൻറ് സ്കൂളുകളിലേക്കും എയ്ഡഡ് സ്കൂളുകളിലേക്കും മാറ്റിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അതിനുശേഷമുള്ള വിദ്യാഭ്യാസമാണ് ഈ ചെലവിൻ്റെ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം വളരെ ഗൗരവമായ ഒരു പ്രശ്നമാണ്. അത് നോർക്ക റൂട്ട്സ് ഗവൺമെൻറ് വളരെ സന്തോഷം, അങ്ങയുടെ യൂറോപ്പ് പ്രവാസികൾക്ക് വേണ്ടി ഞങ്ങൾ വളരെ നന്ദിപൂർവ്വം സ്വീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, ഇന്ന് ചർച്ച ചെയ്ത മറ്റൊരു വിഷയം, ഇവിടുന്ന് പോകുന്ന സാധാരണ ആൾക്കാർ, 50 ശേഷം പോകുന്നവർ മിക്കവാറും രോഗികളായി തന്നെയാണ് പോകുന്നത്. ഇന്നവിടെ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഒരു കിഡ്നി ഡയാലിസിസ് ചെയ്യണമെങ്കിൽ നമ്മുടെ പേഴ്സിന് കനം പോരാ, പല ഹോസ്പിറ്റലുകളും അതിനുള്ള സാധ്യതകളില്ല. ഗവൺമെൻറ് സെക്ടറിൽ അതിപ്പം നന്നായി വരുന്നുണ്ട്, അതൊരു കാര്യം. പക്ഷെങ്കിൽ ഞങ്ങൾ വെച്ച ഒരു സജഷൻ, അത് ശ്രീമതി ടീച്ചറിൻ്റെ മുമ്പിലും ഇതിനു മുമ്പേ ഇവിടെ വന്നിരുന്ന പലരുടെ മുമ്പിലും ഞങ്ങളുടെ കത്തിലും ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നത്, നമുക്ക് എന്തുകൊണ്ട് ഈ PPP ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനെ റീഡിഫൈൻ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പബ്ലിക് പ്രവാസി പാർട്ടിസിപ്പേഷൻ, ആ പബ്ലിക് പ്രവാസി പാർട്ടിസിപ്പേഷനിൽ എന്തുകൊണ്ട് നമുക്ക് ഒരു 3-4 മെഡിക്കൽ കോളേജുകൾ, പ്രവാസി മെഡിക്കൽ കോളേജ് എന്നുള്ള നിലയിൽ കേരളത്തിൽ തുടങ്ങുകയും അവിടെ ഈ ലോ ഇൻകം ഗ്രൂപ്പിൽ പെടുന്ന പ്രവാസികൾക്ക് ചികിത്സ കൊടുക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും, അതോടൊപ്പം തന്നെ നമ്മൾ നേരിടുന്ന വലിയ പ്രശ്നമാണ് പ്രവാസി കുട്ടികളുടെ മെഡിക്കൽ വിദ്യാഭ്യാസം, ആ അങ്ങനെയുള്ള മെഡിക്കൽ കോളേജുകളിൽ പ്രവാസി കുട്ടികൾക്ക് ഒരു റിസർവേഷൻ, അതിന് വേറെ ടെസ്റ്റോ കാര്യങ്ങളൊക്കെ മെഡിക്കൽ ബോർഡ് തീരുമാനിക്കുന്ന രീതിയിൽ ചെയ്യാം, അവിടെ പ്രവാസി കുട്ടികൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസമുള്ള സൗകര്യം കൂടെ ചെയ്തു കൊടുക്കാം. ഇപ്പോൾ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തതിനെ ഒന്നും മോശമായിട്ട് ഞാൻ കാണുന്നില്ല, പക്ഷേ ഇത്തരം കാര്യങ്ങളിലൂടെ ഒരു ശ്രദ്ധ ഉണ്ടാകുമോ? അതിലെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ക്യൂബ ഒരു ഉദാഹരണമായിട്ട് വേണമെങ്കിൽ എടുക്കാം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുള്ള കുട്ടികൾക്ക്, അവിടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ 500,000 മുതൽ 5,000 മുതൽ 25 30 വരെയുള്ള പോപ്പുലേഷനുള്ള രാജ്യങ്ങൾ വരെയുണ്ട്. മെഡിക്കൽ കോളേജ് നടത്താനൊന്നും പറ്റാത്ത അവർക്കെല്ലാം പഠിക്കാൻ വേണ്ടി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി മാത്രം മെഡിക്കൽ കോളേജും ഹോസ്പിറ്റലും ക്യൂബയിലുണ്ട്. ഞാൻ ആ സ്ഥാപനത്തിൽ സന്ദർശനത്തിനും പോയിട്ടുണ്ടൊരിക്കൽ. ഇത് അതേപോലെ അതൊരു ഒരു ഒരു നൂതനമായ ആശയം തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ ഇതിന് ഇന്നിപ്പോൾ ഇപ്പോൾ കൊല്ലത്ത് ഒരു സഹകരണ ഹോസ്പിറ്റലുണ്ട്, അവിടെ ഞാനും എനിക്കും ഒരു ചെറിയ അപ്പോൾ അത് ഇവിടുത്തെ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ വഴി വന്ന കാര്യമാണ്. ഒരു പൈസ പോലും ബാങ്ക് ലോൺ ഇല്ലാതെ അത് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഒരു സർട്ടൻ ഇത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആണ്. ആരോഗ്യമുള്ള സമയത്ത് ഒരു ചെറിയ എമൗണ്ട് ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ നിക്ഷേപിക്കാൻ പറഞ്ഞാൽ പ്രവാസികൾ അത് തീർച്ചയായിട്ടും ചെയ്യും. 19 ഒരു മെഡിക്കൽ കോളേജ് വേണം, PPPയിൽ പ്രൈവറ്റ് പ്രവാസി പാർട്ടിസിപ്പേഷൻ മെഡിക്കൽ കോളേജ് വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ UAE അതിൻ്റെ കോർഡിനേഷൻ നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ധാരാളം ആൾക്കാർ വരികയും ചെയ്യും. ഗവൺമെൻറ്റിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ ഈ PPPയെ റീഡിഫൈൻ ചെയ്യാൻ, പബ്ലിക് പ്രവാസി പാർട്ടിസിപ്പേഷനിൽ ഇങ്ങനെ ഒരു 2-3 മെഡിക്കൽ കോഴിക്കോടും നമ്മുടെ 3-4 സോണുകളിലായിട്ട് വയ്ക്കാമെങ്കിൽ അവർ സാധാരണ ഇൻകം ഗ്രൂപ്പിൽ വരുന്ന പ്രവാസികൾക്ക് ഒരു അസുഖം വന്നാലും നമുക്കൊരു ഹോസ്പിറ്റലുണ്ട് എന്നൊരു ചിന്ത അവർക്ക്. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള മെഡിക്കൽ വിദ്യാഭ്യാസമുള്ള സാഹചര്യമുണ്ട്. അതാണ് ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. മുമ്പ് നമ്മുടെ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ട്
നമ്മൾ പലപ്പോഴും ഞങ്ങൾ പ്രവാസികൾ എല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരാണ്. കേരളത്തിൽ നടക്കുന്ന ഓരോ സ്പന്ദനങ്ങളും അത് ഞങ്ങളുടെയും കൂടെയാണ്. കഴിഞ്ഞ കുറേ കാലമായി 10-30 വർഷം മുമ്പേ തുടങ്ങിയ ഒരു സ്കീമുണ്ട്. അതായത് എമിഗ്രേഷൻ ക്ലിയറൻസ് നോട്ട് റിക്വയർഡ് ആയിട്ടുള്ള, എമിഗ്രേഷൻ ക്ലിയറൻസ് ആവശ്യമുള്ള, അതായത് അണ്ടർ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള പ്രവാസികൾ ഗൾഫിൽ വരുമ്പോൾ ഒരു വൺ വേ എയർഫെയർ അവിടെ ഡിപ്പോസിറ്റ് വയ്ക്കണമായിരുന്നു. 2007 ബഹുമാനപ്പെട്ട ടി കെ ഹംസ ഇത് പാർലമെൻറ്റിൽ ചോദ്യം ചോദിച്ചു, ഇങ്ങനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്രവാസികളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച എത്ര കാശുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ? അതിനൊരു വേഗമായിട്ട് മറുപടി പറഞ്ഞ 24,000 കോടി രൂപയാണ്. 24,000 കോടി രൂപ 2007 ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത് നോർമൽ ബാങ്ക് ഇൻട്രസ്റ്റ് വെച്ച് ഈ 12 കൊല്ലത്തിന് ശേഷം അതെന്തായാലും 50,000 കോടി ആയിട്ടുണ്ടാവും. പ്രവാസി ഇന്ത്യക്കാരിൽ 60% മലയാളികളാണ്. ഈ 50,000 കോടിയുടെ 60% എന്ന് പറയുന്നത് 30,000 കോടി രൂപയാണ്. ഈ ക്യാഷ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നമ്മുടെ ക്യാഷുണ്ട്, പ്രവാസി മലയാളികളുടേതുണ്ട്. ഈ ചർച്ച ഞങ്ങൾ നടത്തിയിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മുഴുവൻ എംപിമാരുടെയും അടുത്ത് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിരുന്നു. ബിജു ഉൾപ്പെടെ, പി കെ ബിജു ഉൾപ്പെടെ, സമ്പത്ത് ഉൾപ്പെടെയുള്ള, പി ടി തോമസ് ഉൾപ്പെടെയുള്ള, അന്ന് അദ്ദേഹം MP ആണ്, അവരുടെ ശ്രദ്ധയെ ഞങ്ങൾ ഉൾപ്പെടുത്തിയപ്പോൾ എപ്പോഴും ബഹുമാനായ വയലാർ രവി പറഞ്ഞുകൊണ്ടിരുന്നത്, അന്ന് അദ്ദേഹം പ്രവാസികാര്യ മന്ത്രിയാണ്, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് പ്രവാസികളുടെ പുനരധിവാസത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്നാണ്. ഞങ്ങൾക്കതിനെപ്പറ്റി ഒരറിവും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട് നോർക്കയ്ക്കും കേരള ഗവൺമെൻറ്റിനും ഈ കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തി ഈ ക്യാഷ് നമുക്ക് എത്രയാണോ എലിജിബിൾ നമ്മുടെ പുനരധിവാസത്തിനും നമ്മുടെ കേരളത്തിൻ്റെ പുനർനിർമ്മിതിക്കും പ്രവാസികളുടെ പുനരധിവാസത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാനൊരു സ്രോതസ്സായി കണ്ടുകൂടെ? തീർച്ചയായും എൻ്റെ ശ്രദ്ധയിൽ ഇത് അടുത്ത കാലത്താണ്. ഞാൻ ഇതിൻ്റെ ചുമതലക്കാരനായി, നോർക്ക റൂട്ട്സിൻ്റെ ഒരു ചുമതലക്കാരനായി വന്ന് ഏതാണ്ട് 1.5 വർഷം ആവുകയാണ്. പക്ഷെ ഇങ്ങനെയൊരു ഭീമമായ തുക ഇങ്ങനെ ഉണ്ടെന്നുള്ളത് പാർലമെൻറ്റ് രേഖയാണ്. 2007 ശ്രീ ടി കെ ഹംസ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് 24,000 കോടി എന്നുള്ളത്. അത് ഗൗരവമായ ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളിൽ വളരെ നിഷേധപരമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇപ്പോൾ പ്രവാസകാര്യ വകുപ്പുമില്ല, മന്ത്രിയുമില്ല കേന്ദ്രത്തിൽ. വയലാർ രവിക്ക് ഒരു വകുപ്പായിരുന്നു, അദ്ദേഹത്തിന് പക്ഷേ ഫലപ്രദമായി ഒന്നും ചെയ്യാൻ കഴിയുന്ന ഒരു നിലയായിരുന്നില്ല അന്നെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായും ഈ പറഞ്ഞ കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗങ്ങളുടെ യോഗത്തിൽ ഇത് പ്രത്യേകമായി ഉന്നയിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനും ഇതിലിടപെടുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ അങ്ങക്ക് അങ്ങയുടെ ശ്രദ്ധയിലേക്ക് മറ്റൊരു കാര്യം കൂടി. ഞാൻ ഈ പ്രവാസി വിഷയങ്ങൾ പറയുന്ന, ഞങ്ങളിതുമായി നിരന്തരം ജീവിക്കുന്ന ആൾക്കാരാണ്, ഇതിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. അത് സംഘടനാ പ്രവർത്തനത്തിലൂടെ ആയാലും മീഡിയ പ്രവർത്തനത്തിലൂടെ ആയാലും നിരന്തരമായിട്ടുള്ള പ്രവാസി പ്രശ്നങ്ങളിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. NTV കഴിഞ്ഞ 6 വർഷമായിട്ട് ഒരു ഫ്രീ ലീഗൽ ഹെൽപ്പ് ലൈൻ നടത്തുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ഏത് പ്രവാസി മലയാളി വിളിച്ചാലും 24 മണിക്കൂറും അത് ഓപ്പണാണ്. ഒരു ഞങ്ങൾക്കൊരു അഡ്വക്കേറ്റ് ഉണ്ട്, ഫ്രീ ആയിട്ട് ലീഗൽ അഡ്വൈസ് നമ്മൾ 6,000 പേരിൽ കൂടുതൽ കൊടുത്തു കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നിരന്തരമായിട്ടുള്ള പ്രവാസികളുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഗിവൺ സിനാരിയോയിൽ ഒരുപാട് ആവശ്യങ്ങൾ അങ്ങനെ വരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ഒരു കണക്കുണ്ട് ഞെട്ടിപ്പിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു ദിവസം 3 ഇന്ത്യക്കാർ ആത്മഹത്യ ചെയ്യുന്നു. വയലാർ രവി സാർ വിദേശകാര്യ ഉപമന്ത്രിയായിരുന്നപ്പോൾ ഞങ്ങൾ നടത്തിയ ചർച്ചയിൽ ഒരു പ്രേരണാ കുറ്റം ഒരു പക്ഷെങ്കിൽ കേരളം ഭരിക്കുന്നവർക്കും ഇന്ത്യ ഭരിക്കുന്നവർക്കുമുണ്ട്. കാരണം തിരിച്ചു വന്നാൽ ഈ വേദനകളുടെ നെരിപ്പോടിലാണ് പ്രവാസി അങ്ങ് പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ ടേക്ക് കെയർ ചെയ്യാൻ, ഞങ്ങളെ സംരക്ഷിക്കാൻ ഒരു ആരുമില്ല എന്നൊരു തോന്നലാണ് കൂടുതലായും ഈ പ്രവാസികളെ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ളത്. മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങളെ ടേക്ക് കെയർ ചെയ്യാൻ, ഞങ്ങളെ പരിപാലിക്കാൻ ഞങ്ങൾക്കൊരു സ്ഥാപനമുണ്ട്, നോർക്കയുണ്ട്, ഞങ്ങൾക്കൊരു ഗവൺമെൻറ്റുണ്ട്, കേരള ഗവൺമെൻറ്റുണ്ട്, ഞങ്ങൾക്കൊരു മുഖ്യമന്ത്രിയുണ്ട് ശ്രീ പിണറായി വിജയൻ എന്ന് വിശ്വസിക്കാൻ ഇനി പ്രവാസികൾക്ക് പറ്റുമോ? തീർച്ചയായും. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി തന്നെ മുഖ്യമന്ത്രി ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ കോൾ സെൻറ്റർ, കോൾ സെൻറ്റർ ദീർഘകാലമായിട്ട് നോർക്ക റൂട്ട്സിലുണ്ട്, ഏഴെട്ട് ജീവനക്കാരും ഉണ്ട് അവിടെ. പക്ഷേ അതിനൊരു ഒരു അന്തർദേശീയ നിലവാരമുള്ള ഒരു ഒരു കോൾ സെൻറ്റർ ആക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങയോട് ഒരു കാര്യമോട് പൊട്ടുണ്ട്, അതായത് നമ്മുടെ കേരളത്തിലെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറി വരുന്നുണ്ട്, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ കോൾ സെൻ്ററുകൾ പലതും പലപ്പോഴും എംപ്ലോയീസിൻ്റെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വിളിക്കുമ്പോൾ ഏത് നിലയിലുള്ള ആളാണ് വിളിക്കുന്നത് എന്ന് അവിടെ ഇരിക്കുന്നവർക്ക് ഒരു പക്ഷേങ്കിൽ അറിയാൻ കഴിയില്ല. വളരെ ബുദ്ധിമുട്ടിൽ നിന്നായിരിക്കും, ഒരു സഹായത്തിനായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അതിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയ ട്രെയിനിങ് കൊടുക്കും.
അല്ല, അതാണ് ഞങ്ങൾ അത് നോർക്കാ റൂട്ടിൻ്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇതിനെ മുക്തി നേടിയിരിക്കുകയാണ് ഈ കോൾ സെൻ്റർ. ഓക്കെ, ഇതൊരു അന്തർദേശീയ നിലവാരമുള്ള ഒരു ഏജൻസി ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ കൃത്യമായ ട്രെയിനിങ് കൊടുത്ത ആളുകളെ തന്നെയാണ്, 36 ആളുകൾ ഈ ഇതുമായി ബന്ധപ്പെട്ടവർ നിയോഗിച്ചിട്ടുണ്ട്. ഷിഫ്റ്റ് വെച്ചിട്ട് ഒരേ സമയം 4 ആളുകൾ വീതം ഫോൺ സ്വീകരിക്കുക, ബാക്കി 3 ആളുകൾ അവരുടെ സഹായികളായിട്ട് ആ നിലയിൽ ഷിഫ്റ്റ് വെച്ചിട്ടുള്ള നിലയിലാണ്. കൃത്യമായി അതിൽ ഞങ്ങൾ മോണിറ്റർ ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കും. ഈ കോൾ സെൻ്റർ ഉപയോഗിച്ചിട്ട് ഏത് പ്രവാസിക്കും, പ്രവാസി എന്ന് വെച്ചാൽ അങ്ങ് നൽകുന്ന വലിയ പ്രതീക്ഷയാണ്, ആ ഉത്തരവാദിത്തത്തോടെ ഞങ്ങൾ പറയുന്നത്. അവർക്ക് ഏത് പ്രശ്നങ്ങളും ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം, അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ഒന്നടയിട്ട ദിവസങ്ങളിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങളുടെ ശ്രദ്ധയിൽ രേഖാമൂലം വരും, അല്ലാത്തത് ഞങ്ങൾ പരിശോധിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുക എന്നാണ് തീരുമാനിച്ചത്. ശ്രീ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കഴിഞ്ഞ വർഷം ഷാർജയിലെ ബഹുമാനപ്പെട്ട ഭരണാധികാരിയുമായി ചർച്ച നടത്തിയതിന് ഫലമായി സിവിൽ കേസിൽപ്പെട്ട 149 ആൾക്കാരെ, അതിൽ മലയാളികളുമുണ്ട്, ഏറെ മലയാളികളുമുണ്ട്, അവരെ വിട്ടയക്കാനുള്ള തീരുമാനമുണ്ടായി. വളരെ നല്ല കാര്യം തന്നെ, ഞങ്ങളുടെ എല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള അഭിനന്ദനം. പക്ഷെങ്കിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധിയായിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ നിരവധിയായിട്ടുള്ള കേസുകളിൽ പെടുന്ന ധാരാളം മലയാളികൾ ഇവിടെയുണ്ട്. ഒരു ചെറിയ നിയമസഹായം കൊടുത്താൽ ഒരു പക്ഷേ അവർക്കൊക്കെ ഈ നിയമത്തിൻ്റെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം, അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നു? തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പോൾ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും, പ്രത്യേകിച്ചും വലിയ രാജ്യങ്ങളിൽ, ഒന്നിലധികം ലീഗൽ അസിസ്റ്റൻ്റുമാരെ സേവനം ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. 2 വർഷക്കാലം കേരളത്തിലെ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുകയും ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുകയും ചെയ്യുന്ന അഡ്വക്കേറ്റ്സിനെയാണ്, അവർക്ക് കോടതിയിൽ ഹാജരാവാനൊന്നും കഴിയില്ല, ബാക്കി തരത്തിലുള്ള സൗജന്യ നിയമസഹായം ആളുകൾക്ക് അവർ കൊടുക്കണം. അവരുമായി ഞങ്ങൾ അത് സംബന്ധമായ കരാറുകളിൽ ഏർപ്പെട്ടുകൊണ്ട്. അവരുടെ സഹായത്തിൻ്റെ അപ്പുറം കോടതിയിൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടായില്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല, അത് ഇവിടുത്തെ ലോക്കൽ ലോയേഴ്സ് മാത്രമേ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് പോകാൻ കഴിയുള്ളൂ. അതിനുള്ള പേയ്മെൻറ്റോ മറ്റുള്ള കാര്യങ്ങളോ അതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഉള്ള കാര്യങ്ങൾ, അതിന് ചെറിയൊരു ബഡ്ജറ്റ് പ്രൊവിഷനൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ മറ്റ് സാങ്കേതിക കാര്യങ്ങളിലേക്കൊന്നും തീരുമാനമാവാത്തത് കൊണ്ട് എനിക്ക് അത് ബഡ്ജറ്റ് പ്രൊവിഷൻ, ഞാനിവിടെ പല MLA മാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, രാജു അബ്രഹാം ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ ബഡ്ജറ്റ് പ്രൊവിഷൻസ് ഒക്കെ കുറവാണ് പ്രവാസികളുടെ കാര്യത്തിൽ. എന്തുകൊണ്ട് കുറവല്ല? അതാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു. 100,000 കോടി രൂപയെങ്കിലും എല്ലാ പ്രവാസികളും കൂടെ അയക്കുന്നുണ്ട് കേരളത്തിലേക്ക്. ഇത് പലപ്പോഴും ഗവൺമെൻറ്റിൻ്റെ കയ്യിലല്ല, ഞങ്ങളുടെയൊക്കെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. പക്ഷേ എന്നാലും 100,000 രൂപയുടെ ഫോറിൻ കറൻസി നാട്ടിലെത്തുകയാണ്. ഇതിൻ്റെ ഒരു 0.5% ഞങ്ങൾക്ക് വേണ്ടി അടുത്ത ബജറ്റിൽ മാറ്റി വെച്ചുകൂടെ? 500 കോടി അവിടെയാണ് ഈ ഇത് പറയുമ്പോൾ പറയാൻ പാടുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. പ്രവാസികൾ പണം അയക്കുകയും അല്ലെങ്കിൽ അവിടെ നിന്നുണ്ട് കേരളത്തിൻ്റെ വികസനത്തിൽ, പ്രത്യേകിച്ചും ഗൾഫ് മലയാളികളുടെ സാമ്പത്തിക സഹായം വളരെ വലുതാണ്. പക്ഷെ അയക്കുന്ന പണം നാഷണലൈസ്ഡ് ബാങ്കുകളിലും മറ്റുമാണ്. അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. NDI പ്രേം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്, പുനർ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള സംരംഭങ്ങൾക്ക് വേണ്ടി 30 ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന് ലോൺ പരമാവധി എടുക്കാനാണ്. ഇപ്പം 20 ആയിരുന്നു, ഇതിപ്പോൾ ഞങ്ങൾ 30 ആക്കി. 15% അതിൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ സബ്സിഡിയാണ് ഞങ്ങൾ നോർക്ക റൂട്ട്സ് കൊടുക്കുന്നത്. 15 കോടി രൂപ കഴിഞ്ഞ വർഷം ഞങ്ങൾ അതിനുവേണ്ടി ചിലവാക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകൾ, പ്രത്യേകിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, നേരത്തെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ, ഒരു പൈസയും കൊടുക്കാതിരിക്കാൻ എന്ത് മാർഗമുണ്ടെന്നാണ് അവർ നോക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ബാങ്ക് ഓഫ് ബറോഡ, പഞ്ചാബ് നാഷണൽ ബാങ്ക്, അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ, സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക്, പിന്നക്ക വികസന കോർപ്പറേഷൻ, പട്ടികജാതി വികസന കോർപ്പറേഷൻ തുടങ്ങി സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്ന നിരവധി ഏജൻസികളുമായി ഞങ്ങളിപ്പോൾ കരാറിലേർപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ പണം മുഴുവൻ, ഞാൻ രാഷ്ട്രീയം പറയുകയാണെന്ന് ധരിക്കരുത്, അദാനിമാർക്കും അംബാനിമാർക്കും 60,000 കോടി രൂപ ലോൺ കൊടുക്കുന്നതിന് ഈ പണമാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ ആക്ഷേപം. ഈ അതുപോലെ തന്നെ 300 കോടി രൂപയാണ് ആളുകൾ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് മോട്ടിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ നമുക്ക് ഒരു 100 കോടി രൂപയുടെ എങ്കിലും ഈ സാമ്പത്തിക സഹായം, അതായത് സഹായമല്ല, തിരിച്ച് ലോണാണ്, ഒരു 100 കോടി രൂപയുടെ ലോൺ എന്തുകൊണ്ട് ഈ ബാങ്കുകൾ ഈ പ്രവാസികളായിട്ടുള്ള ആളുകളുടെ അപേക്ഷ സ്വീകരിച്ച് കൊടുക്കുന്നില്ല?
ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ നമുക്കൊരു 30 ലക്ഷം രൂപ അല്ലെങ്കിൽ 20 ലക്ഷം രൂപ ഒരു പ്രവാസിക്ക് കൊടുക്കുമ്പോൾ അവരിത് എന്നാണോ സാങ്ഷൻ ചെയ്ത് പ്രവാസിക്കതിൻ്റെ ഫസ്റ്റ് ഗഡു കൊടുക്കുമ്പോൾ നോർക്കാ റൂട്ട്സ് 15% പൈസ അപ്പോഴേ ബാങ്കിന് കൊടുക്കുകയാണ്. ഞങ്ങൾ അഡ്വാൻസായിട്ട് പണം കൊടുക്കുകയാണ്. അതെ, പ്രവാസിക്ക് വേണ്ടിയുള്ള പണം ഞങ്ങൾ ബാങ്കിന് അഡ്വാൻസായിട്ട് കൊടുക്കുകയാണ്. ബാങ്ക് അപ്പോഴും ചിലപ്പോൾ 1 ഗഡുവോ 2 ഗഡുവോ പൈസ കൊടുക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ പൂർണ്ണമായിട്ട് കൊടുക്കുന്ന ലോണിൻ്റെ തുകയ്ക്ക് 15% സബ്സിഡി കൊടുക്കുന്നത്, 3% പലിശയിളവ് ഞങ്ങൾ കൊടുക്കുന്നത്. 2014 ബജറ്റ് സമയത്താണ് ഞങ്ങൾ എം എൽ എമാരെ വിളിക്കുകയും ലെറ്റർ അയക്കുകയും ഒക്കെ ചെയ്തത്. അന്ന് ശ്രീ കെ എം മാണി 50 കോടി രൂപ ബജറ്റിൽ മാറ്റിവെച്ചു. ഞങ്ങളുടെ അന്വേഷണം വീണ്ടും തുടർന്നു. ഇതിന് എത്ര രൂപ ചിലവാക്കിയിട്ടുണ്ട്, പ്രവാസികൾക്ക് വേണ്ടി എത്ര രൂപ ചിലവാക്കിയിട്ടുണ്ട്, 200 പേർക്ക് ടാക്സി വാങ്ങിക്കാനുള്ള ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാകുമോ ഈ പ്രാവശ്യത്തെ ഗവൺമെൻറ്? അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ 85 കോടി രൂപയാണ് പ്രവാസി ഈ നോർക്ക ഈ പ്രവാസികൾക്കും വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നീക്കിവെച്ചിട്ടുള്ളത്. ഇതിന് പുറമേ ഞങ്ങൾ നോർക്ക റൂട്ട്സ് തന്നെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ റിക്രൂട്ട്മെൻറ്റ് മറ്റ് ഒത്തേറെ കാര്യങ്ങൾ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വരുമാനം ഞങ്ങൾക്കുണ്ട്. യഥാർത്ഥത്തിൽ നോർക്ക റൂട്ട്സിൻ്റെ ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ചെലവിനും സംസ്ഥാന ഖജനാവിലെ ഒരു പൈസയും ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ തന്നെ അതിനുള്ള വരുമാനം കണ്ടെത്തിയാണ് എസ്റ്റാബ്ലിഷ്മെന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ ശമ്പളം മറ്റ് കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ വർഷം ഞങ്ങൾ സാന്ത്വനത്തിന് മാത്രം 25 കോടി രൂപ കഴിഞ്ഞ വർഷം കൊടുത്തു. 15 കോടി രൂപ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ എൻ്റി പ്രേം എന്ന് പറയുന്ന പുനർ അധിവസത്തിനുള്ള പൈസയുടെ സബ്സിഡിയായിട്ട് ഞങ്ങൾ കൊടുത്തു. പലിശ സബ്സിഡി വേറെ കൊടുത്തു. അതേപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റെല്ലാ സേവനങ്ങളും, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്നും ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് ഒരു കോർപ്പറേഷന് നീക്കിവെക്കപ്പെട്ട പണത്തിൻ്റെ 90% ചിലവാക്കിയ എന്നുള്ള അഭിമാനബോധത്തോടെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. തീർച്ചയായും അടുത്ത വർഷം ബഡ്ജറ്റിൽ വിഹിതം വർദ്ധിക്കും. പ്രവാസികളുടെ കാര്യത്തിൽ ഒരു വലിയ കരുതൽ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും. തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇനിയും ലോക കേരള സഭയുടെ ഇനിയുമുള്ള പ്രവർത്തനങ്ങൾ, ഈ 7 സബ് കമ്മിറ്റികൾ വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതിൽ 10 എണ്ണമാണ് ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൂടാതെ മറ്റെന്തൊക്കെയായിരിക്കാം സാധ്യതയുണ്ട് അടുത്ത വരും കാലങ്ങളിൽ? പ്രവാസിക്ക് എന്ത് പ്രതീക്ഷയാണ് ഈ ലോക കേരള സഭ നൽകുന്നത്? ലോക കേരള സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞതുപോലെ ഈ കമ്മിറ്റികളുടെ ശുപാർശകളിൽ 24 എണ്ണം നടപ്പാക്കുക. അതിൽ 10 ഇപ്പോൾ ഞങ്ങൾ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ഒരു റീജിയണൽ കോൺഫറൻസിൻ്റെ ചർച്ചയ്ക്ക് വിഷയമാക്കുകയും ചെയ്തത്. ബാക്കി 14 ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടതുണ്ട്. ഇന്ന് തന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പല ആളുകളും ഈ ശുപാർശ ചെയ്യപ്പെട്ട 54 ഞങ്ങൾ സെലക്ട് ചെയ്ത 24 അല്ലെങ്കിൽ 10 ആയിരുന്നില്ല കുറച്ച് പ്രാധാന്യത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ടത് എന്ന അഭിപ്രായം അവരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ പരിഗണിക്കും. ഞങ്ങളുടെ സെലക്ഷനിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് ഇപ്പോൾ ഇവിടെ വന്ന അഭിപ്രായങ്ങൾ കൂടി കൂട്ടത്തിൽ ഞങ്ങളിപ്പോൾ വെച്ച പരിഗണിക്കും. പിന്നീട് ഈ കമ്മിറ്റി ഈ ബാക്കി ശുപാർശകൾ ഇത് ഇപ്പോൾ ഇതുകൊണ്ടാവുന്നില്ല. വളരെ പ്രധാനപ്പെട്ട മൈഗ്രേഷനെ സംബന്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട ശുപാർശകളാണ് ഈ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇതതിൻ്റെ ഒരു തുടക്കമാണ്. അപ്പം അത് കുറച്ചും കൂടി വിപുലീകരിച്ച് ഇപ്പോൾ എന്താണെന്നുള്ളത് കമ്മിറ്റിക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി, ധാരണയായി. അപ്പോൾ അതുകൂടെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകും. തീർച്ചയായും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ വിനിയോഗിക്കുന്ന അവർ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണത്തിന് റിട്ടേൺസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഇൻവെസ്റ്റ് ചെയ്യൂ. അടിസ്ഥാനപരമായി നമ്മളൊക്കെ മലയാളികളാണ്. ഒരു മലയാളം എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. ഈ സംസ്കാരത്തിൻ്റെ അടിത്തറ മലയാള ഭാഷയാണ്. ഞങ്ങളൊക്കെ പ്രവാസികളാണ്, കുറേ കാലമായിട്ട് പ്രവാസ ലോകത്തുള്ളവരാണ്. എന്നാൽ വലിയൊരാശങ്ക, ഞങ്ങൾ NTV ക്യാമ്പയിൻ ചെയ്യുന്നത് ഒരു 100 വർഷം വരും പോലും വേണ്ട, അതിനിപ്പുറം തന്നെ മലയാള ഭാഷ അക്ഷരങ്ങളില്ലാത്ത, ലിപികൾ നഷ്ടപ്പെട്ട, ഇന്ത്യയിലെ മറ്റ് ഭാഷകൾ പോലെ, പല ഭാഷകൾ പോലെ ആകാനുള്ള വലിയ അപകടകരമായ ഒരു സ്ഥിതിയിലേക്കാണ് ഇന്ന് മലയാള ഭാഷ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മലയാളം മിഷൻ ഉണ്ട്, നല്ല കാര്യം തന്നെ. പക്ഷെങ്കിൽ പ്രവാസ ലോകത്ത് പ്രവർത്തിക്കാൻ പോകുന്ന ലോക കേരള സഭയ്ക്ക്, ഞാൻ ഇന്നത്തെ ചർച്ചയിൽ ആ ഒരു സംഭവം കേട്ടില്ലാത്തത് കൊണ്ടാണ് അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരുന്നത്, എന്തുകൊണ്ട് മലയാള ഭാഷ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ എത്ര പേരുണ്ടെന്നറിയണം, നമ്മൾ സംസാരിക്കുന്ന ഭാഷ, നമ്മുടെ സംസ്കാരം, ഇതൊക്കെ നിലനിർത്താൻ വേണ്ടി മലയാള ഭാഷ സംസാരിക്കാനും എഴുതാനും പറ്റുന്ന ഒരു ഭാഷയായി ഈ പ്രവാസ ലോകത്ത് പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ, മലയാളികളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ ലോക കേരള സഭയ്ക്ക് എന്തെങ്കിലും ചെയ്യപ്പെടും?
ഇന്നത്തെ ഇന്ന് നടന്ന ഇന്നലെ ഇന്നുമായി നടന്ന പിന്നെ ഈ ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു കാര്യം തന്നെയാണ് ഈ മലയാള ഭാഷയുടെ. ഞങ്ങളിപ്പോൾ തീരുമാനിച്ചത് ഇപ്പോൾ സച്ചിദാനന്ദൻ കവി സച്ചിദാനന്ദ നേതൃത്വമുള്ളൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു, ബെന്നാമിൻ്റെ നേതൃത്വമുള്ളൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. അവർ പരിശോധിച്ചത് ഈ പ്രശ്നങ്ങൾ തന്നെയാണ്. കലയും സംസ്കാരവും സാഹിത്യവും ഭാഷയും വിപുലപ്പെടുത്തുകയും കലയും സംസ്കാരവും സാഹിത്യവും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള മലയാളികൾക്ക് അന്യോന്യം സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള നിരവധി നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. പ്രവാസികളായ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രസിദ്ധീകരണം തന്നെ നോർക്ക റൂട്ട്സിൻ്റെ നേതൃത്വത്തിൽ നടത്തണം എന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്. ഭാഷ പഠിപ്പിക്കുക, ഭാഷ കുട്ടികളിലേക്ക് എത്തിക്കുക, അതിനുള്ള വലിയ ശ്രമങ്ങൾ ഞങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മലയാള മിഷനും നോർക്ക റൂട്ട്സും സംയുക്തമായി ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ എടുത്ത് മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. എന്തായാലും പ്രവാസികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾക്കൊക്കെ തന്നെ ഒരു പുത്തൻ ഉണർവ് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ലോക കേരള സഭയ്ക്കും നോർക്കയ്ക്കും കേരളത്തിലെ ഗവൺമെൻറ്റിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഈ ചർച്ചയിൽ വന്നതിന് വളരെ സന്തോഷം. താങ്ക് യു വെരി മച്ച്. ജനങ്ങൾക്കൊപ്പം, വാർത്തയ്ക്കൊപ്പം, നന്മയോടൊപ്പം. NTV UAE to the world.